In the beginning was the Word, and the Word was with God, and the Word was God. The same was in the beginning with God. All things were made by Him, and without Him was not anything made that was made. In Him was life, and the life was the light of men. And the light shineth in darkness, and the darkness comprehended it not. Deva Namatine Mahatam Dagate Devatin de Pratega Niogatal Egypt to Verikina, Pharaoh and the Mumbil Mosha Aharon Israel Mopet March in the Varayan Yenne Aradik and the Yenda Janathe Vutaika Yena Yadapidakan Maradeyoma Yehova Kalpikino Farwane Rode and Kadinapurti Patabad Hill of Dun Dai. But will Puikal and Baranapo Navari General Dadirathi Paul Farwane sign over a pretty can one Vishwasil Kuani Jungle Turanurtu. Margaret, Paul, Farrow, and a pindle of our Sandra Tilmungipoi. By the home, Eletti, and under the Yutin, they are lower than arm. Yen they are out hippon, and the general the wood taker. They go Manishamai La Benthamadan. They have been in a very and nursing and way in the Shubaraja. God seek. Such worshippers. Arana Devam Alpma Bagunum. Avane Alpma Vulum Satyatrum Namaskari Kerum. Nyanev Lavarayana Pitha Vanushikinda. Maruham il Devate Aradip and Vutaika in the Galpicha Maruhumil Vanajaram. Tandamasmayo Porteco seen Imel Dadi Varatriti. Or Devam. Moshe itu berani, nubora body ribut yang jenis itu. Jangan, awalnya nanti will wasipan. Awalnya ni kau wisudha mandiram unda kerana. Baru mail kuda beri tanda ara. Adi magal ahi itu. Farouan dia adi magal. Istiye cuchil, mana cawut ikutnya. Cuchil kau tiga orang tu. Istiqah unda akna, thori lalai galah iran. Adi ma pani ayat tanjih itu. Slave masters, adi ma bijare in mara ur kunda iran. Orang garno, ilang ilang chatta juliti abri adi kyu ma iran. Orang nelayan kyu ma iran. Abri maru mil kundo nanti dewi amra ino. Enik ya, abri nadvil wasipan, uru wisudha mandira unda kerana. In the Sampovichu, Arakapatabasaku and Director Tal are winded a cup or two. Devam Avare Vilekudu Arakapatabasaku and Directum or a Vidal Talicha or Vidal Bravichu, Katala called Underville Kurubu in a Purati or Galpud of Vidalundai Akunyada Yesha Krustu another light. Kurang dilihat dari wajib kita memerlukan besar kunjungan atau marah kabut doa Kristus tanne. Angin erikta alwin dek kabut ajaran maruhumil palai mudikian. Nalpun wassam maruhumila urus sanjiri chu. Palas selangal awal palai mudichu. Pandra nugaotrangal. Ia sesi irwat tiang jilat cemalgal. Awalnya nadebil. Dewa tuan wisudha mandiram undakkan unda ibu barajom. Tuan itu dasanggar itu dalam wahyikanu. Pertaji covid naga alat. Entah orang orang wahyikan dasanggar itu mana tuan itu atau dasanggar itu. Atun adun amarah virus ikhayum.
സർവശക്തങ്ങളുടെ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. യഹോവയെക്കുറിച്ച് അവൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുക എൻ്റെ ദൈവവും എന്ന് പറയുന്നു. അതിന് 9 വാക്യത്തിൽ യഹോവേ നീ എൻ്റെ സങ്കേതമാകുന്നു, നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു, അത്യുന്നതന്റെ മറവിൽ വസിക്കുക, സർവശക്ത നിഴലും കീഴിൽ പാർക്കുക, അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കുക. 91 സങ്കീർത്തനം ആരുടെ അനുഭവമാണ്? വല്ലപ്പോഴും ദൈവത്തിൻ്റെ അടുക്കൽ വരുന്ന സന്ദർശകരുടെ അനുഭവമല്ല. വിസിറ്റിംഗ് വിസയിൽ വന്ന് ദൈവത്തെ കണ്ടേച്ച് പോകുന്നവരുടെ അനുഭവമല്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ്റെ മറവിൽ സ്ഥിരമായി പാർക്കുന്നവരെക്കുറിച്ചാണ്, അവിടെ വസിക്കുന്നവരെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ ജനത്തെ നടുവിൽ വസിപ്പാനിച്ഛിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ജനം അവൻ്റെ സന്നിധിയിൽ വസിക്കണമെന്ന് ദൈവം ഇച്ഛിക്കുന്നു. അങ്ങനെ പർവ്വതത്തിൻ്റെ മുകളിൽ മോശയെ വിളിച്ചു കയറ്റി മാതൃക കാണിച്ചു കൊടുത്തു, സമാഗമന കൂടാരം ചമയ്ക്കുവാൻ. ഇസ്രായേൽ മക്കൾ 25 ലക്ഷം ആളുകളും കൂടാരങ്ങൾ പാർക്കുമ്പോൾ ദൈവം പറഞ്ഞു, എൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തുവാൻ ഒരു കൂടാരം മതി, എന്നാൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം പണിയാനൊക്കത്തില്ല. അതിന് നീളം ഞാൻ പറയാം, വീതി ഞാൻ പറയാം, പൊക്കം ഞാൻ പറയാം, ആര് പണിയണമെന്ന് ഞാൻ പറയാം. പർവ്വതത്തിൽ കണ്ടിരിക്കുന്ന മാതൃക മോശയെ നീ ശ്രദ്ധിച്ചോണം, ഈ മാതൃക പ്രകാരം വേണം അതിനകത്ത് ഉപകരണങ്ങളെല്ലാം പണിയുവാൻ. അങ്ങനെ പണിയുന്ന സമാപന കൂടാരത്തിൻ്റെ ഫ്രണ്ട് സ്ഥലം പ്രാകാരമാണ്. പ്രാകാരം എന്ന വാക്കിനർത്ഥം മുറ്റമെന്നാണ്. 400 മുഴം നീളം 50 മുഴം വീതിയായിരുന്നു പ്രാകാരത്തിന്. വലിയ വിശാലമായ പ്രാകാരമായിരുന്നു. 400 മുഴം നീളവും 50 മുഴം വീതിയുമുള്ള ആ പ്രാകാരത്തിന് ചുറ്റും 5 മുഴം പൊക്കത്തിൽ, 7 അടി പൊക്കത്തിൽ തൂണുകൾ നാട്ടി മറശ്ശീൽ തൂക്കിയിരിക്കുകയാണ്. കിഴക്കുവശത്ത് മാത്രം ഒരു വാതിലുണ്ട്. കിഴക്കുവശത്തെ വാതിൽ 20 മുഴം വീതിയുള്ള വാതിലാണ്. 2 വശത്തും 15 മുഴം വീതം മറശ്ശീലയുണ്ട്. നടുവിൽ വാതിലുണ്ട്, വാതിലിനും കർട്ടനുണ്ട്. ഒറ്റ വാതിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വസിക്കുന്ന ഈ ആരാധന സ്ഥലത്തേക്ക് കയറി ചെല്ലാൻ ഒറ്റ വാതിൽ. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ വരുന്നില്ല എന്ന് യേശു പറഞ്ഞു. യേശുവാണ് ഏകവാതിൽ. അതുവഴി കയറി ചെന്നാൽ ആദ്യം ഇരിക്കുന്നത് യാഗപീഠമാണ്. ദൈവവുമായിട്ട് ബന്ധപ്പെടാനായിട്ട് മനുഷ്യൻ അന്ന് വച്ചിരിക്കുന്നത് യാഗപീഠമാണ്. യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തിരിക്കുന്ന എൻ്റെ വിശുദ്ധന്മാരെ കൂട്ടി വരുത്തുവീൻ എന്ന് സങ്കീർത്തനത്തിൽ വായിക്കുന്നു. സകല യാഗങ്ങളും യേശു ക്രിസ്തു ക്രൂശിൽ നിർവഹിച്ച ആ പരിശുദ്ധ യാഗത്തിൻ്റെ നിഴലുകളായിരുന്നു, പ്രതീകങ്ങളായിരുന്നു, പ്രതിരൂപങ്ങളായിരുന്നു. ഒരൊറ്റ ആട്ടുംകുട്ടിയുള്ളൂ, ദൈവത്തിൻ്റെ ആട്ടുംകുട്ടി. അതാണ് സ്നാപകയോഗനാണ് ചൂണ്ടിക്കാണിച്ച് ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊടിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. നസറേനായ യേശു ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്നാപകയോഹന്നാൻ പ്രസംഗിച്ചതാണ്. യാഗപീഠം കാണിക്കുന്നതാണ്, അവിടെ ഭക്തജനങ്ങൾ വരുന്നത് യാഗമർപ്പിക്കുവാനാണ്. പലവിധത്തിലുള്ള യാഗങ്ങളുണ്ട്. താമ്ര യാഗപീഠം 4 മുഴം നീളം 4 മുഴം വീതിയുള്ള താമ്ര യാഗപീഠം. അതിന് തൊട്ടപ്പുറത്ത് താമ്ര കൊണ്ടുള്ള വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട്, ഒരു തൊട്ടി. അത് നിറച്ച് വെള്ളമാണ്. അത് പുരോഹിതന്മാർക്ക് വന്ന് കൈകൾ കഴുകി ശുദ്ധീകരണം പ്രാപിച്ചു കഴിഞ്ഞേ യാഗം നടത്താനൊക്കത്തുള്ളൂ, ഏത് ശുശ്രൂഷയും ചെയ്യുവാൻ.
കയറി വരുമ്പോൾ വാതുക്കൽ ഇരിക്കുന്ന യാഗപീഠമാണ്. ഭക്തജനങ്ങൾ ആടുകളെയും കാളക്കിടാക്കളെയും കൊണ്ട് വന്ന് നിൽക്കുകയാണ്. നേരത്തെ തന്നെ രാവിലെ 9 മണിക്കാണ് പ്രഭാത യാഗം. അതിന് മുമ്പ് തന്നെ ആളുകൾ വന്ന് നിൽക്കുകയാണ്. പുരോഹിതന്മാർ അവിടേക്ക് വരുമ്പോൾ ഇവരെല്ലാം തിരക്ക് കൂട്ടുക. എന്നാൽ ഈ യാഗപീഠമാണല്ലോ അടുത്ത്, അവിടെ യാഗം നടത്തിയേച്ച് പോകാം. സാധ്യമല്ല. യാഗപീഠം മറികടന്ന് താമ്രത്തൊട്ടിയുടെ അടുക്കൽ ചെന്ന് ശുദ്ധീകരണം പ്രാപിച്ചതിന് ശേഷം തിരിച്ച് യാഗപീഠത്തിൻ്റെ അടുക്കൽ വന്നു വേണം ഇവർ യാഗം നടത്തുവാൻ. ദൈവസേനയിൽ ഏത് ശുശ്രൂഷ ചെയ്യണമെങ്കിലും ശുദ്ധീകരണം പ്രാപിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ദൈവത്തിൻ്റെ വചനത്താലുള്ള കഴുകൽ, യേശുവിൻ്റെ രക്തത്താലുള്ള കഴുകൽ, പരിശുദ്ധാത്മാവിനാലുള്ള ശുദ്ധീകരണം, ഇത് പ്രാപിച്ചിട്ടേ വരാനൊക്കത്തുള്ളൂ. ഈ പ്രാകാരത്തിൽ വരുന്ന ഭക്തജനങ്ങളാണ്. അവരെ യാഗങ്ങൾ അർപ്പിക്കുവാൻ വരികയാണ്. അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വാക്യമുണ്ട്, 100-ാം സംഘത്തിന് 4-ാം വാക്യം. ദൈവത്തിൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവേൻ. ദൈവസന്നിൽ വരാനുള്ള പാസ്വേഡ് സ്തുതിയും സ്തോത്രവുമാണ്. സ്തുതിയും സ്തോത്രവും പറയുവാനാണ് പ്രാകാരത്തിൽ വരേണ്ടത്. വാഴച്ചു നിൽക്കുവാനല്ല, ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ. ആരാധനയും സ്തോത്രവുമായിട്ട് വ്യത്യാസമുണ്ട്. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഉപകാരങ്ങൾ മറക്കാതെ നന്ദി അർപ്പിക്കുന്നതാണ് സ്തുതിയും സ്തോത്രവും. പ്രാകാരത്തിൽ നടക്കുന്നത് ഉപകാരങ്ങളോർത്ത് സ്തോത്രം ചെയ്യുകയാണ്. ദൈവമേ അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, എനിക്ക് സൗഖ്യം തന്നുകൊണ്ട് സ്തോത്രം, മരണത്തിൽ നിന്ന് പിടിപ്പിച്ചുകൊണ്ട് സ്തോത്രം, ഇവിടം വരെ വരാനിടയാക്കിയതുകൊണ്ട് സ്തോത്രം, നാൾതോറും നടത്തുന്ന വഴികൾക്കായി സ്തോത്രം. അങ്ങനെ ദൈവം ഇങ്ങോട്ട് ചെയ്ത കാര്യങ്ങൾക്ക് അങ്ങോട്ട് സ്തോത്രം പറയുകയാണ് പ്രാകാരത്തിൽ. അപ്പുറത്താണ് വിശുദ്ധ മന്ദിരം. 30 മുഴം നീളം 10 മുഴം വീതിയുള്ള വിശുദ്ധ മന്ദിരം ഒരു കൂടാരമാണ്. 2 മുറിയാണ്. ആദ്യത്തെ മുറി വിശുദ്ധ സ്ഥലം, ഹോളി പ്ലേസ് എന്നാണ് അറിയുന്നത്. അടുത്ത മുറി അതിപരിശുദ്ധ സ്ഥലം, ദ മോസ്റ്റ് ഹോളി പ്ലേസ്. ഇത് തമ്മിൽ ഓർത്തിരിക്കുന്ന ഒരു തിരശീലയുണ്ട്. 10 മുഴം നീളം 10 മുഴം വീതി 10 മുഴം പൊക്കമുള്ള അതിപരിശുദ്ധ സ്ഥലത്തെ വിശുദ്ധ സ്ഥലവുമായി ഓർത്തിരിക്കുന്ന തിരശീല, 1-ഇഞ്ച് വണ്ണമുള്ള ചണത്തിൻ്റെ ചരട് ഭാഗ്യം ഉണ്ടാക്കിയതായിരുന്നു ഇരിശലിന് ദേവാലയത്തെ തിരശീലയെന്ന് ജോസീഫസ് എന്ന ചരിത്രകാരൻ എഴുതിയിട്ടുണ്ട്. 2 വശത്തും കുതിരകളെ കെട്ടിവലിച്ചാലും കീറാറൊക്കാത്ത തിരശീല. ഈ ഉപകരണങ്ങളുണ്ട്, 7 ഉപകരണങ്ങളാണ് ആലയത്തിലുള്ളത്. ആദ്യത്തേത് പ്രാകാരത്തിൽ യാഗപീഠവും താമ്രത്തൊട്ടിയും. കയറി ചെന്നാൽ വിശുദ്ധ സ്ഥലത്ത് 3 ഉപകരണങ്ങൾ. കയറി ചെല്ലുമ്പോൾ ഇടത്ത് വശത്ത് 7 തിരിയുള്ള വിളക്ക് കത്തുകയാണ്. അത് തങ്കവിളക്കാണ്. തങ്കം കൊണ്ട് അടിപ്പുപണിയാക്കി ഉണ്ടാക്കിയിരിക്കുന്ന 8 ശാഖകളും നടുത്തണ്ടുമായിട്ട് 7 സ്ഥലത്തും തിരിയിട്ട് ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ദീപങ്ങളുണ്ട്. വലത്തുവശത്ത് ഒരു മേശയുണ്ട്. മേശപ്പുറത്ത് 12 അപ്പം 2 അടുക്കായിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു ഗോത്രത്തിന് ഒരു അപ്പം വെച്ച് 12 ഗോത്രങ്ങളെ കണക്കാക്കി 12 അപ്പം അവിടെ വെച്ചേക്കാണ്. ഒരു ശാബത് മുതൽ പിറ്റേ ശാബത് വരെ അപ്പം ഇരിക്കും. ആ ശാബത കഴിഞ്ഞ് പുതിയ അപ്പം വീണ്ടും വയ്ക്കുമ്പോൾ പഴയ അപ്പം പുരോഹിതന്മാർക്ക് ഭക്ഷിക്കാം. നേരെ മുൻപോട്ട് നടന്നാൽ തിരശീലയുടെ തൊട്ടിപ്പുറത്ത് ധൂപപീഠമുണ്ട്. അവിടെ ധൂപവർഗം കത്തി അവിടെ നിന്ന് ധൂപം പൊങ്ങുകയാണ്. ആ ധൂപപീഠത്തിൽ കത്തിക്കുന്ന അഗ്നി യാഗപീഠത്തിൽ നിൽക്കുന്ന തീക്കനല്ലായിരിക്കണം, മറ്റൊന്നും കൊണ്ടുവരാൻ പാടില്ല. തിരശീലയ്ക്ക് അപ്പുറത്തേക്ക് കടക്കാൻ മനുഷ്യർക്ക് അവകാശമില്ല. ഒരുത്തനെ മാത്രം ആണ്ടിലൊരിക്കൽ കടക്കാം. ഇസ്രായേലിൻ്റെ മഹാപുരോഹിതന് മഹാപാപരിഹാര ദിവസം ദൈവത്തിൻ്റെ കൽപ്പനയാൽ യാഗത്തിൻ്റെ രക്തവും അവനെ കയറിച്ചെല്ലാം.
വേറെ ആർക്കും കയറാനൊക്കെയില്ല, കാണാൻ പോലും ഒക്കെയില്ല. തിരശ്ശീലിട്ട് മറച്ചിരിക്കുകയാണ്. അകത്ത് തിരശ്ശീലിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ നിയമത്തിൻ്റെ പെട്ടകവും പെട്ടകത്തിന് മുകളിൽ കൃപാസനവും ഉണ്ട്. കൃപാസനത്തിന്മേലാണ് ദൈവത്തിൻ്റെ ശക്കീനാമേഘം ഇറങ്ങി വരുന്നത്. രാത്രി മുഴുവൻ വെളിച്ചം നൽകുന്ന, പകൽ മുഴുവൻ അവർക്ക് തണു നൽകുന്ന, 24 മണിക്കൂറും ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുന്ന തേജസ്സിൻ്റെ മേഘം ദൈവം മോശയോട് സംസാരിക്കുന്നതിൻ്റെ നടുവിൽ നിന്നാണ്. ഇതാണ് സമാഗമ കൂടാരം. പ്രാകാരത്തിലെ കാര്യം ഞാൻ പറഞ്ഞു, നന്ദി പറയാനാണ് കടക്കുന്നത്. പിന്നെ അടുത്ത കൂടാരത്തിലേക്ക് കടക്കാൻ പുരോഹിതന്മാർക്കുള്ള അവകാശം, പുരോഹിതന്മാർക്ക് മാത്രം. അവിടെ കടക്കുന്നത് നന്ദി പറയാനല്ല, ആരാധിക്കുവാനാണ്. നന്ദി പറച്ചലും ആരാധനയുമായിട്ടുള്ള വ്യത്യാസം അതാണ്. ദൈവം ദൈവമായത് കൊണ്ട് ദൈവത്തെ ആരാധിക്കുകയാണ്. ദൈവം എൻ്റെ രോഗം സൗഖ്യമാക്കിയില്ല എങ്കിലും ദൈവം ദൈവമായതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ ദാരിദ്ര്യം മാറിയില്ല എങ്കിലും ദൈവം ആരാധനയ്ക്ക് യോഗ്യനായതുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നു. പ്രാകാരത്തിൽ നിൽക്കുന്ന ഭക്തജനങ്ങളുടെ ആ വെളിപ്പാട് പോരാ പുരോഹിതന്മാർക്ക്. പുരോഹിതന്മാർ ദൈവത്തെ ദൈവമെന്നറിഞ്ഞുകൊണ്ട് ആരാധിക്കുകയാണ്. അതിനപ്പുറത്ത് കടക്കാൻ നിവൃത്തിയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, കാരണം തിരശ്ശീല കടക്കുകയാണ്. കർത്താവായി യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ച അവസരത്തിൽ യെരുശലേം ദേവാലയത്തിൽ തിരശ്ശീല മേൽതൊട്ട് അടിവരി രണ്ടായി ചിന്തിപ്പോയി എന്ന് വായിക്കുന്നു. തത്സമയത്തെ സഹായത്തിലുള്ള കൃപ ലഭിക്കേണ്ടതിന് ഇതാ കൃപാസനത്തിലേക്ക് വഴി തുറന്നിരിക്കുന്നു വായിക്കുന്നു. എബ്രഹിം ലേഖനം 4:12 വാക്യങ്ങൾ, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരു വായ്ത്തലുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചേറിയതും അത് ആത്മാവിനെയും പ്രാണനെയും സന്ധി മജ്ജകളെ തുളച്ചു ചെല്ലുന്നവരെയും തുളച്ചു കയറുന്നതാകുന്നു. അത് ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ഹൃദയത്തിൽ എന്ത് ചിന്തിക്കുന്നു, എന്താണ് ഭാവം, അതുവരെ തിരിച്ചറിയുന്നതാണ് ദൈവത്തിൻ്റെ കണ്ണ്. ദൈവം നമ്മളെ നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ വസ്ത്രമല്ല കാണുന്നത്, നമ്മുടെ ശരീരമല്ല കാണുന്നത്, നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തുള്ള മോഹങ്ങൾ, അന്തർഭാഗത്തുള്ള ഭാവങ്ങൾ, നമ്മുടെ ചിന്താമണ്ഡലത്തിലെ ചിന്തകൾ. മനുഷ്യരെ കാണുന്നത് എന്തു ചെയ്യുന്നുവെന്നാ, ദൈവം കാണുന്നത് എന്തുകൊണ്ട് ചെയ്യുന്നുവെന്നാ. അങ്ങനെയുള്ള ദൈവം ഉള്ള സ്ഥലത്ത് ഞാൻ ആ വാക്യം വീണ്ടും വായിക്കാം. 12 ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ള ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണരെയും ആത്മാവിനെയും സന്ധിപഞ്ചകളെയും വേർപിടിവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അടുത്തത്, അവനെ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. എങ്ങനെ അടുത്ത് എല്ലാവർക്കും നമ്മുടെ അകത്തെ കാര്യങ്ങളെ മുഴുവൻ സ്കാൻ ചെയ്തറിയുന്ന ദൈവത്തിൻ്റെ അടുക്കൽ എങ്ങനെ കയറാനൊക്കും. അഹരോൻ മഹാപുരോഹിതനായിരുന്നു. അഹരോന്റെ മക്കൾ 4 നാദാബ്, അബിഹു, ഈഥാമാർ, എലേസർ, അതിൽ 2 മൂത്ത 2 അന്യാഗ്നി കത്തിച്ചു. അവർ ധൂപകലശത്തിനകത്ത് തീയിട്ട് ധൂപവർഗമിട്ട് അന്യാഗ്നി കത്തിച്ചു. അവരെ ദൈവത്തിൻ്റെ തീ പുറപ്പെട്ട് ദഹിപ്പിച്ചു കളഞ്ഞു. പുരോഹിതന്മാരാണവർ. അഹരോന്റെ കുടുംബത്തിനാണ് പൗരോഹിത്യം. 4 ഉള്ളൂ. പക്ഷെ വ്യവസ്ഥ ലംഘിച്ചപ്പോൾ ദൈവത്തിൻ്റെ തീ അവരുടെ മേൽ വന്നു. അവിടെയാണ് അടുത്തെഴുതിയിരിക്കുന്നു, ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്ക് ഉള്ളത് കൊണ്ട് നാം നമ്മുടെ സ്വീകാരം മുറുകെ പിടിച്ചു കൊള്ളുക. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല.
പാപ ഒഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തൽസമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനം വരെ അടുത്തു ചെല്ലുക. കാരണം അവിടെ നമുക്കൊരാളിരിപ്പുണ്ട്, നമ്മുടെ മഹാപുരോഹിതൻ അവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ സകല ബലഹീനതകളിലും തുട കാണിക്കാൻ കഴിയും. അവൻ ഭൂമിയിലായിരുന്നപ്പോൾ നമ്മുടെ സകല പരീക്ഷകളും കൂടെ അവൻ കടന്നുപോയതാണ്. അവൻ പാപം ചെയ്തിട്ടില്ല, എങ്കിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനായതുകൊണ്ട് നാം കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ചിന്തനകളും ഭാവങ്ങളും വിവേചിക്കുമെങ്കിലും അവനറിയാം നമ്മൾ പൊടിയെന്ന്. അവൻ ഓർക്കുന്നു, അവൻ നമ്മളോട് കരുണ കാണിക്കുന്നു. അതുകൊണ്ട് പേടിച്ചല്ല ചെല്ലേണ്ടത്, ബോൾഡിലി ധൈര്യത്തോടെ ചെല്ലുക, അഹങ്കാരത്തോടെ കയറി ചെല്ലരുത്. യേശു അവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തോടെ ചെല്ലരുത്. കൃപ ചോദിക്കാനാ ചെല്ലുന്നത്, സഹായം ചോദിക്കാനാ ചെല്ലുന്നത്. തൽസമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിക്കേണ്ടതിന് ധൈര്യത്തോടെ ചെല്ലി. എന്നെ കേൾക്കുന്ന വീട്ടിലെ സഭായോഗത്തിലെ സകല വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് നിങ്ങളുടെ ഏതാവശ്യമാണെങ്കിലും ധൈര്യത്തോടെ കൃപാസനം വരെ ചെല്ലുക. പേടിച്ചു നിൽക്കണ്ട, കാരണം നമുക്കൊരാൾ അവിടെ ഉണ്ട്, നമ്മളെ അറിയുന്ന ഒരാൾ അവിടെ ഉണ്ട്, നമ്മുടെ അനുഭവങ്ങൾ എന്താണെന്നറിയാവുന്ന ഒരാളുണ്ട്. വിശപ്പെന്ന് പറഞ്ഞാൽ അവനറിയാം, ശരീരം ക്ഷീണിച്ചു എന്ന് പറഞ്ഞാൽ അവനറിയാം, വേദനെന്ന് പറഞ്ഞാൽ അവനറിയാം. അവനിതെല്ലാം അനുഭവിച്ചവനാണ്. അവൻ അവിടെ നമുക്ക് വേണ്ടിയിരിക്കുന്നത് കൊണ്ട് ധൈര്യത്തോടെ കയറി ചെല്ലാം, അവിടെ നമുക്ക് കൃപ ലഭിക്കും. പ്രൈസ് ദ ലോർഡ്.